പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അബ്ദുറഹ്മാൻ ആലങ്ങാടൻ. ഞാൻ അട്ടപ്പാടി ഗവൺമെൻറ് കോളേജിൽ ചരിത്ര വിഭാഗം അധ്യാപകനാണ്. ഞാൻ എൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ട പഠനത്തിന് വേണ്ടിയിട്ടാണ് അട്ടപ്പാടിയിലെ കുട്ടിയാർകണ്ടി എന്നറിയപ്പെടുന്ന പ്രദേശത്തേക്ക് വന്നത്. ഇവിടെ എൻ്റെ സുഹൃത്തും എൻ്റെ വിദ്യാർത്ഥിയുമായിട്ടുള്ള ശിവദാസനുണ്ട്. അതുപോലെ തന്നെ ഈ ഞാൻ പഠിക്കുന്ന അട്ടപ്പാടിയിലെ കുറുമ്പ് വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന, അതിനെക്കുറിച്ച് അറിവുള്ള, അതിനെക്കുറിച്ച് പഠിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പണലിയുമുണ്ട്. ഈ പ്രദേശം അട്ടപ്പാടി താവളത്തിൽ നിന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തുന്ന ഗുട്ടിയാർകണ്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് കുറുമ്പ വിഭാഗത്തിലെ ആദിവാസികളാണ്. ഇപ്പോൾ ഞാൻ PhD ചെയ്യുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ ഗുട്ടിയാർകണ്ടിയിൽ താമസിക്കുന്ന കുറുമ്പ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ പണലി ഇവിടെ ഉണ്ട്. ഈ സംസ്കാരത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ഒരു 2 വാക്ക് നമ്മുടെ ശിവദാസനും അതുപോലെ തന്നെ പണലിയും നമുക്ക് പറയുന്നതാണ്. അത് ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരണം. ഞാൻ പണലി, കുറുമ്പ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. ഇവിടെ ഞങ്ങളുടെ സമുദായം വ്യത്യസ്ത രീതിയിലാക്കുന്നത് ഭാഷ, അതേപോലെ കലകൾ, കൃഷിരീതി, ഭക്ഷണ രീതി, അതുപോലെ വസ്ത്രധാരണ രീതി എന്നിവയൊക്കെയാണ് ഞങ്ങളെ മറ്റു സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ സമുദായത്തെ പറ്റിയുള്ള ചരിത്രങ്ങൾ ഒക്കെ തെളിയിക്കുന്നത് പാട്ടുകളിലും കലകളിലും മറ്റു ഉള്ള അങ്ങനത്തുള്ള കലരീതികളിൽ മാത്രമാണ് ഇപ്പോൾ ചരിത്രം തെളിഞ്ഞു നിൽക്കുന്നത്. അതുമാത്രമാണ് ഇപ്പോൾ കുറുമ്പരിൽ ഏക തെളിവായിട്ടുള്ള ഒരു വസ്തുതകൾ. രണ്ട് വരി പാട്ട് പാടാൻ കഴിയും. 2 വരി. ഗണ്ടുക സത്തധന മരപ്പോ, ഗണ്ടുക സത്തധന മരപ്പോ, നമ്മുടെ തോലോലെത്തി വണ മരപ്പോ, എണ്ണുക സത്തധന മരപ്പോ, എണ്ണുക സത്തധന മരപ്പോ, നമ്മടി തോലോലെത്തി വണ മരപ്പോ. ഓക്കെ, താങ്ക് യു പണലി. ഇനി എൻ്റെ കൂട്ടുകാരനും എൻ്റെ വിദ്യാർത്ഥിയുമായിട്ടുള്ള ശിവദാസൻ ഇവിടെ ഉണ്ട്. ശിവദാസന് കൂടുതലായിട്ടൊന്നും ഇപ്പോൾ സമയത്തിൻ്റെ പരിമിതി പോലൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകത കൂടി പറയാം. ഈ കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും രസകരമായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ഗുട്ടിയാർകണ്ടി എന്നറിയപ്പെടുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഒരുപാട് പഠിക്കാനും ഒരുപാട് അറിയാനും ഒരുപാട് മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഗുട്ടിയാർകണ്ടി എന്നറിയപ്പെടുന്ന പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പഠനത്തിനും അതുപോലെ തന്നെ എൻ്റെ ഈ കാര്യങ്ങൾക്കൊക്കെ സഹായിച്ച പണലിക്കും അതുപോലെ തന്നെ ശിവദാസനും അവൻ്റെ കുടുംബത്തിനും, അവൻ്റെ അമ്മയൊക്കെ ഇവിടെ ഉണ്ട്, അമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് എന്നെ ഞാനുമായി സഹകരിക്കുന്നതിനും എന്നോട് കൂടുതൽ കാര്യങ്ങൾ വിവരിക്കുന്നതിനൊക്കെ. ഇനി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.